കിളിക്കൂട്ടകത്ത് ഇന്നലെ രാത്രി ഇവളും കൂടിയേ ഉള്ളൂ. നമുക്കിനി അവരെ പോയി റിലീസ് ചെയ്യാം. ആരെയും മേടിക്കുന്ന മൂവി കണ്ടായിരുന്നു? ഇന്നലെ ഒരു സാധനത്തിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടുത്തൊരു മമ്മി കല്ലുവിനെ പറത്തിയിടാൻ വേണ്ടി നോക്കിയത് പറഞ്ഞു. സേഫ് സോണിൽ തന്നെ വന്ന് എത്തിയിട്ടുണ്ടല്ലോ. ഹലോ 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 കല്ലുവേ കല്ലുവേ. ഓ കടിക്കണ നോക്കിക്കേ ഭയങ്കര ചട്ടമ്പിയാണ് മമ്മി. ഇപ്പോ ഭയങ്കര ചട്ടമ്പിയാ. രാവിലെ പല സൗണ്ടൊക്കെ ഉണ്ടാക്കുമല്ലേ? പല ഭാഷകൾ സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അതെ നിധിയുണ്ട്, കല്ലുണ്ട്, ദേ മമ്മിയുണ്ട്. ഹലോ, അപ്പോൾ എല്ലാവരും ഗുഡ് മോർണിംഗ്. എൻ്റെ ഒരു പ്രവീൺ. വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ EcoSpot. അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് കുറച്ച് പേര് റിലീസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആരെയും മേടിച്ചെന്ന് മമ്മി കണ്ടായിരുന്നോ? ഓ ഇന്നലെ രാത്രി 12 മണിക്കായിരുന്നു വാങ്ങിച്ചോണ്ട് വന്നത്. ഇത് നമ്മുടെ വണ്ടി വന്നു. ഇങ്ങനെയാണ് കേട്ടോ സാധാരണ പെറ്റ്സിനെയൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. നോക്കിക്കേ എൻ്റെ അപ്പം. ഇപ്പം നമുക്കുള്ള കൊറിയർ ഇല്ലാതെ തന്നെ ഇരിപ്പുണ്ട്. നമുക്ക് എടുക്കാം. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പുള്ളി നോക്കട്ടെ എന്ന് പറഞ്ഞു. ചേട്ടനും നമ്മുടെ ചാനലൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. എന്തായിരിക്കും ഇത്? ബാ എന്തായാലും നമുക്ക് കാണാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ ഇരുന്നോ. അകത്തേർന്ന് ഓടുന്നുണ്ട്. നമുക്ക് എന്തായാലും വീടെത്തിയിട്ട് കാണാം. അടച്ചോ? അയ്യോ ഞാൻ അറിയാതെ പറഞ്ഞാണ്. പെണ്ണ് കണ്ടുപിടിച്ച്. എന്തായാലും ചേട്ടൻ നമ്മളെ ചാനൽ കാണുന്നതിന് നമുക്ക് ഒരുപാട് സന്തോഷം അല്ലേ? അപ്പോൾ ചേട്ടാ താങ്ക് യു. നമ്മളെ സേഫായിട്ട് നമ്മളെ ബേഡ്സിനെ കൊണ്ട് എത്തിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അതെ അവർ തിരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് വീടെത്തിയിട്ട് കാണാം. ഓക്കെ, അങ്ങനെ അതെ നമ്മൾ വീട്ടിലെത്തി. ലക്കി നമ്മളെ കണ്ട സന്തോഷത്തിൽ ഫുൾ ഓട്ടമാണ്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന നമ്മളെ പാക്കേജ് ഇതേ നിൽക്കുന്നു. നമ്മളതെടുത്ത് നേരെ ഇപ്പം ഇതിൻ്റെ അകത്തേക്ക് മാറ്റും. എന്നിട്ട് ഇതിൻ്റെ വീഡിയോ മിക്കവാറും നിങ്ങൾക്ക് നാളെയോ മറ്റന്നാളോ ആക്കി ഞാൻ ബാക്കി കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ രാത്രി നമുക്ക് റിലീസ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ലക്കി ഇവിടെ കിടന്ന് ഭയങ്കര ബഹളമാണ്. ലക്കി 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 യോ യോ എവിടെ പോയെന്ന് ചോദിക്കുകയാണ്. അവനെ കൊണ്ടുപോകണ്ട്. ഓടിവാടാ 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 ഓടിവാടാ. ശരി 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 അവൻ ബോക്സിലോട്ടാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നാളെ രാവിലെ കാണാം. ഓക്കെ, വാങ്ങിച്ചതിന് കൊണ്ട് നമ്മളിവിടെ കൊണ്ട് നിട്ടു. ആദ്യം നമുക്കേ ഇതൊന്ന് മാറ്റിയാലോടി. കാരണം നമ്മുടെ മീനുകളെയൊന്നും നല്ലപോലെ കാണിക്കാൻ പറ്റുന്നില്ല എന്ന് പരാതി പറഞ്ഞായിരുന്നു. നാക്കൊന്നും തിരിയുന്നില്ല. കാരണം രാവിലെ സമയം ഇപ്പോൾ വന്നിട്ട് 8:30 ആയതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ ഈ ഷീറ്റൊന്ന് മാറ്റാം. ഓക്കെ, കാരണം നമ്മളിതേ ഷീറ്റ് ഫുള്ളായിട്ട് മാറ്റി അടിപൊളിയായിരിക്കുന്നല്ലേ. ഇപ്പം എങ്ങനെയുണ്ട് നമ്മളെ പച്ചപ്പൊക്കെ വളർന്നു വന്നിട്ട്? മമ്മി എങ്ങനെയുണ്ട് മമ്മി നമ്മളീ പച്ചപ്പൊക്കെ വളർന്ന് വന്നിട്ട്? നന്നായിരിക്കണല്ലേ. ഇപ്പോൾ നല്ലൊരു രസമുണ്ട്. അതെ നല്ല അടിപൊളിയായിട്ട്. ഇതിപ്പോൾ നമുക്ക് ചെറുതായിട്ട് മഴയൊക്കെ ഇപ്പോൾ നല്ല രീതിക്ക് പെയ്യുന്നുണ്ട്. അതിൻ്റെ സമയത്ത് നല്ല ചെറുതായിട്ടൊന്ന് അഴുകുന്നുണ്ട്. അത് റെഡി ആയിക്കോളും. ഈ പുല്ല് എത്ര അഴുതിയാലും അത് വളർന്ന് വന്നോളൂ. നിങ്ങൾക്കറിയാലോ. പിന്നെ അത് നമ്മുടെ ഫിഷസൊക്കെ അടിപൊളിയായിരിക്കുന്നു. ഇന്നലെ ഒരു സാധനത്തിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് മമ്മി ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. അതെന്താണെന്ന് മമ്മിയോട് ചോദിച്ചു നോക്കാം. മമ്മി വിളിക്കുന്നത് കല്ലുവിനെയാണേ. കല്ലു ഇവിടെ വരെ എത്തി. എത്തി. വിളിച്ചത് മമ്മി, വന്നത് നിൻ്റെ അടുത്ത്. ഫുഡ് കൊടുക്കുന്നതിൻ്റെ സ്നേഹമേ. മമ്മി അപ്പോഴേ നമ്മളീ കിളിക്കൂട്ടിനകത്ത് ഇന്നലെ രാത്രി 12 മണിക്ക് ഒരാളെ കൊണ്ട് നിട്ടിട്ടുണ്ടായിരുന്നു. മമ്മി കണ്ടായിരുന്നു? മമ്മി ആ സമയത്ത് ഉറക്കം. ഓ അങ്ങനെ കിളിക്കൂടെന്ന് ഉദ്ദേശിച്ചത് കടയുണ്ടായിരുന്നു എന്ന്. നമുക്കത് മലപ്പുറത്തുനിന്ന് സാധനം ഡെലിവറി വന്നതാണ്. അപ്പോൾ ഇന്നലെ രാത്രി പോയി എടുത്തിട്ട് വന്നു. മമ്മി ശ്രദ്ധിച്ചായിരുന്നു ഇവിടെ വന്നതിന് ശേഷം എന്തെങ്കിലും എവിടെയെങ്കിലും ഇരിക്കുന്നതായിട്ട്? അതിൻ്റെ ഇടയ്ക്കൊന്നും കാണില്ല. ഓ സർപ്രൈസ്. ഇതിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. ആക്ച്വലി അവിടെ അല്ല മമ്മി, ദേ ഇരിക്കുന്നു. ഓ അന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി മേടിച്ചില്ലായിരുന്നോ? അതിൻ്റെ വൈറ്റ്. ഓ തോളിലിരുന്നതേ എടി
വാ വാ മതി വാ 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 ആ മതി. ഇനിയിപ്പോൾ ഇല പറിച്ചായിരിക്കുന്നു. ഇനി ഇവളും കൂടിയേ ഉള്ളൂ കഴിച്ച് തീർക്കാൻ വേണ്ടിയിട്ട്. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. നോക്കുവാണ്, നോക്കണോ എനിക്ക് ദേഷ്യം പറഞ്ഞേ. അപ്പോൾ മമ്മി നമ്മളെ പുല്ല് സെറ്റ് ചെയ്തൊക്കെ നമുക്ക് ഫ്ലോപ്പ് ആയിട്ടില്ലല്ലോ, എല്ലാം സെറ്റായി വരെയല്ലേ? നല്ല എല്ലാം നമ്മളിത് അടുത്തോണ്ട് ഞാൻ കാണിച്ചു തരാം. എല്ലാം നല്ല അടിപൊളിയായിട്ട് പച്ചപ്പൊക്കെ വന്ന് നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്. ഈ ഒരു വ്യൂ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ ആ ചെടി വെച്ചതും നമ്മൾ ഇതൊക്കെ സെറ്റപ്പ് ചെയ്ത് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ നമുക്കിനി അവരെ പോയി റിലീസ് ചെയ്യാം. മമ്മി എടുത്തോ, മമ്മി കടിക്കുമോ? ഈ നിധി കടിക്കുമോ? സാധാരണ മമ്മിക്ക് കഴിഞ്ഞ് പണ്ടൊരിക്കൽ രാവിലെ ഇതേപോലെ കുറച്ച് കടികൾ കിട്ടിയതാണ് നമ്മൾ ആഫ്രിക്കൻ്റെ കയ്യിൽ നിന്ന്. ആ എടുത്തോ, പിടിച്ചോ. അയ്യോ വായി പിടിച്ചെടുത്താ. അതെ വൈറ്റ് കളർ നമ്മളെ കയ്യിൽ ഇല്ലാത്തൊരു കളറാണ്. പറന്ന് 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 എവിടെ പോയെന്നോ. ആ ഓ ഇത് നല്ല പറക്കും മമ്മി. അപ്പൊ അടുത്ത ആളെ അതും പറക്കും. ഓ താഴെ നിൽക്കുകയാണ്. ആ വൈറ്റിനെ കിട്ടി, വൈറ്റിനെ കിട്ടി. അടുത്ത ആളെ കിട്ടി. ഹായ് ഹായ് നോക്കടി. ഓ ഓ ഇവര് ഭയങ്കര പറക്കലാണല്ലോ. പിന്നെയും വന്നോ നിന്റെ അടുത്ത്? ആ മാല മാല. ഓക്കെ കോഴി. ആ ഓക്കെ കോഴിയുടെ ഒരു ടൈപ്പ് ആയതുകൊണ്ടാണ് ഇത്രയും പറക്കുന്നത്. പോട്ടെ അവള് തറയിലിരിക്കട്ടെ. ദേ പോന്നു. മമ്മിയുടെ കൈ ഒന്നും നിൽക്കുന്നില്ല. അവര് പോകുന്നു നോക്കി എവിടെ പോയി ഇരിക്കുന്നു. എവിടെ? ആ മമ്മിയുടെ കുറുക്കിലോ? ആ ഓക്കെ ഓക്കെ താഴെ ഇറങ്ങി. അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് താഴെ ഒരാൾ പണി തുടങ്ങിയിട്ടുണ്ട്. കല്ലുവേ കല്ലുവേ ഇനി അടുത്ത് ഓരോ കാര്യം സൂക്ഷിച്ചൊക്കെ വെച്ചേക്കണം അല്ലേ? അടുത്ത വെറൈറ്റി. ഇത് വൈറ്റ് അല്ല, ഇത് പെണ്ണാണെന്ന് തോന്നുന്നു. ഫീമെയിലാണ്, ഫീമെയിലാണ്. ഓ ഓ ഓ ഭയങ്കര ചാട്ടമാണ് ഇവര്. അതെ അടിപൊളിയാക്കുന്നല്ലേ. വേറൊരു കളർ, ഒരു ബ്രൗണിഷ് കളർ. ആ കൊള്ളാം. വിട്ട് കൊടുത്തു. അവിടെ ആ അവന്തോ അവര് ബ്രീഡ് ആയിക്കൊണ്ടിരിക്കുക. അതാണ് ആ കിടന്ന ബഹളം. അതോ ഇരിക്കുന്നു മുകളിൽ നോക്കി. അയ്യോ പോയി പോയി പോയി. ആഫ്രിക്കന്റെ കൂടെ ഒക്കെ സൂക്ഷിച്ചു വെക്കണം. അമ്മേടെ കാലിന്റെ അടുത്താണ് വന്നിരിക്കണം ആശാത്തി. കല്ലു ആ പോയി. അടുത്ത ആളും പോയി. നിധി എടുത്തോ. ഇത് നമ്മളെ ലാസ്റ്റ് മെയിലാണ് ഇപ്പം. ഇത് മറ്റേ കഥകളിയെ പോലെയൊക്കെ സൈസുള്ള കല്ലുമ്മയ്ക്ക് സ്വർണ്ണത്തിന്റെ അടുത്ത് ഭയങ്കര ഇതൊക്കെയാണ് മോതിരത്തിന് കൊത്തിയെടുക്കുന്നത്. അതെ കിട്ടി കിട്ടി കിട്ടി. ഇപ്പുറത്തേലോട്ട് നിന്നേ. നമ്മളെ കഥകളിയുടെ സൈസ് വെറൈറ്റി കഥകളി അല്ലേ? ഇത് നമ്മുടെ ഇവയില്ല. ഈ ടൈപ്പ് അല്ലേ നമ്മളെ കഴുത്തൊക്കെ കറുപ്പും വെള്ളയാണ്. കറുപ്പും വെള്ളയും. ശരിയാണ്. പറഞ്ഞു ഇല്ല എല്ലാം പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു. അങ്ങനെ എല്ലാവരും നമ്മൾ വിട്ടിട്ടുണ്ട്. ഇത് ഫുഡ് ടൈമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട്, കാരണം അവർ ഫുഡ് കഴിക്കുന്ന സ്ഥലത്താണ് നമ്മൾ വന്ന് നിന്നത്. അതാണ് അവർ അപ്പുറ സൈഡിൽ പോയി നിന്നത്. അപ്പോൾ ഇതേ ഇങ്ങനെ നമ്മളെ ചെടികളൊക്കെ നോക്കിക്കേ. എന്തോ ഭാഗ്യത്തിന് ആഫ്രിക്കനൊക്കെ നമ്മളെ ചെടികളെയൊക്കെ വിട്ട് വെച്ചിട്ടുണ്ട്. അതാണ് ഇത്രയൊക്കെ വളർന്നു നിൽക്കുന്നത്. മണി പ്ലാന്റ് ഒക്കെ വന്നു നല്ല അടിപൊളിയായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്കിനിപ്പോൾ വെള്ളച്ചാട്ടം കൂടി ഇടുമ്പം അടിപൊളിയായിരിക്കും. അവളിപ്പോഴാണ് ഈ കല്ലിലൊക്കെ വന്ന് ഇരിക്കുന്നത്. സാധാരണ നമ്മളിത് പൊക്കി കൊടുക്കാറില്ലല്ലോ. അപ്പോൾ അതെ നമ്മൾ ഫൗണ്ടർ ഇട്ടു. ദേ നല്ല അടിപൊളിയായിട്ടുണ്ടോ. ഓ ഓ ഓ ദേ പറന്ന് പോകുന്നു. ആ ആടെങ്കിലും തലയിൽ പോയിരിക്കണം, അതാണ് പുള്ളിക്ക് ഇഷ്ടം. അതെ അതെ അതെ. ലക്കി അവിടെ കിടന്ന് ബഹളം തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പച്ചപ്പൊക്കെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഇപ്പം ഇവർ എഗ്ഗ് ചെയ്യുന്നത് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന നമ്മളെ കാടക്കോഴികൾ ഇപ്പോൾ ഇവരെല്ലാവരും എഗ്ഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഈ ചെടികളിടക്കാണ്. ഓരോ സ്ഥലത്തായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് വന്നവർ മിക്കവാറും അവിടെ തന്നെയായിരിക്കും ചെയ്യാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ നിധി ഇതിന് ഫുഡ് കൊടുക്കണ്ടേ? ബാ ഫുഡ് കൊടുക്കാം. നമ്മൾ ഫിഷസിന് ഫുഡ് കൊടുക്കാൻ സമയമായി. അപ്പോൾ അവർക്ക് ഫുഡും കൂടി കൊടുക്കാം. അതെ മമ്മിക്ക് കിരീടമൊക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നിങ്ങൾ എന്തിനാണെന്ന് വിചാരിക്കും. ഇതൊക്കെ നമുക്ക് അവർക്ക് കൂട് കൂട്ടാൻ വേണ്ടി, പിന്നെ അവർക്ക് ആഫ്രിക്കയിൽ നല്ല രീതിയിൽ ഈ ചുണ്ട് ധരിക്കുമ്പോൾ അവർ വന്നിരുന്ന് ഈ ഇല കടിക്കുകയും മരങ്ങൾ കടിക്കുകയും എല്ലാം ചെയ്യും. അപ്പോൾ അവർ ഇവിടെ ഇതൊക്കെ കടിക്കട്ടെ എന്ന് വെച്ചാൽ ഇത് മൊത്തം ഇട്ട് കൊടുക്കുന്നത്. ഇത് ഫുഡുമായിട്ട് വന്നിട്ടുണ്ട്. ഫുൾ പച്ചപ്പ്, അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഫിഷസ് അടിപൊളി. മമ്മിയുടെ ഫിഷസ് എല്ലാം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കാണും. ഓക്കെ, അങ്ങനെ നമ്മൾ ഫിഷസിന് ഫുഡ് കൊടുത്തു. ഇനി ബേർഡ്സിന് നമുക്ക് ഓൾറെഡി കിളികൾക്ക് എല്ലാവർക്കും ഫുഡുണ്ട്. അവരത് കഴിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ആഫ്രിക്കനൊക്കെ പോയിരിക്കുന്നു. ഒരാളത് ചട്ടിക്കകത്തു നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. മമ്മി പുതിയ ആൾക്കാരൊക്കെ ഇഷ്ടപ്പെട്ടോ? നല്ല വൈറ്റ് നല്ല സൂപ്പർ ആയിരിക്കുന്നല്ലോ. ഏത് ഏത് ഓ മറ്റേ കാട മേടിച്ചിരുന്നേ. എന്നിട്ട് മറ്റേ കാട മേടിച്ചിരുന്നെങ്കിൽ അവിച്ച് തിന്നായിരുന്നു. മുട്ടയായ ഓ ഓക്കെ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മളെ ഈ ചെടികളും മരങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയാം. അപ്പോൾ നമുക്ക് പുതിയ പുതിയ അപ്ഡേഷൻസ് ഇനിയും വരുത്താനുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും കാണുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള നല്ല നല്ല അടിപൊളി വീഡിയോസുമായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ അതുവരെ ബൈ മമ്മി, ബൈ നിധി. കല്ലുവേ കല്ലു എൻ്റെ അമ്മ ഇന്ന് എപ്പോഴും ചൊറിച്ചിലാണ്. ഇപ്പോൾ കടിക്കുന്നത് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതാണ്. അല്ലേ, നമ്മൾ എല്ലാവരും വിട്ടു തുടങ്ങിയപ്പം ലക്കിയുടെ പണിയും തുടങ്ങി. പ്രാവുകളെല്ലാം നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നു. ഓക്കെ, അപ്പോൾ